ബ്രെഡ് പക്കോടയ്ക്ക് വേണ്ടി നമ്മളൊരു ചട്നി ഉണ്ടാക്കുന്നുണ്ട്, ഗ്രീൻ ചട്നി. അതിന് വേണ്ടിയിട്ട് മല്ലിയില 1 കപ്പ്, അതിൻ്റെ പകുതി പുതിനയില. ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്കാണ് ഞാനിത് ഇട്ട് കൊടുക്കുന്നത്. ഒരു 2 ചെറിയ പച്ചമുളക് അതൊന്ന് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ജീരകം, പിന്നെ നാരങ്ങ നീരാണ്, ഇത് 1 ടീസ്പൂൺ ഉണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു 2 അല്ലി വെളുത്തുള്ളി. ഇതെല്ലാം കൂടെ കൂട്ടി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതൊന്ന് നന്നായി അരഞ്ഞു കിട്ടാനായിട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാനിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പ് നോക്കി ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ സവാളയാണ് ചെറുതായി അരിഞ്ഞത്, അതൊന്നിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 ചെറിയ വെളുത്തുള്ളിയാണ്, അത് വളരെ ചെറുതായി അരിഞ്ഞെടുത്തതാണ്. പിന്നെ 2 ചെറിയ പച്ചമുളക്, ഇതെല്ലാം കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് അധികം വരേണ്ട ആവശ്യമില്ല. വെളുത്തുള്ളിയുടെയൊക്കെ ഒന്ന് പച്ചമണം മാറിയാൽ മതി. അത് കഴിയുമ്പോൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ ആംചൂർ പൗഡറാണ്, അതായത് ഡ്രൈ മാംഗോ പൗഡർ. അത് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നാരങ്ങ നീര് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ മസാലയൊക്കെ ഒന്ന് നന്നായി കമ്പൈൻഡ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് 2 മീഡിയം സൈസ് പൊട്ടറ്റോയാണ്, അത് പുഴുങ്ങി പൊടിച്ചെടുത്തതാണ്, അതൊന്ന് ഇട്ട് കൊടുക്കാം. ആ കൂട്ടത്തിൽ ഇതിനാവശ്യമായ ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ അല്പം മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ചട്നി ഉള്ളതുകൊണ്ട് പിന്നെ മല്ലിയില ചേർത്തില്ലെന്നേ ഉള്ളൂ. ഇനി ഇത് തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. മറ്റൊരു ബൗളെടുത്ത് അതിലേക്ക് 1 കപ്പ് കടല മാവാണ്, അതിലേക്ക് ഒരു 1/4 കപ്പ് മൈദ, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, അല്പം ഉപ്പ്, അതായത് ഈ ബാറ്ററിന് ആവശ്യമായ ഉപ്പ്, ഇതെല്ലാം കൂടെ കൂട്ടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഒരു 1.25 കപ്പിൻ്റെ അടുത്ത് വെള്ളം ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളത് ഓരോ മാവിൻ്റെ അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. കുറച്ചായിട്ട് ഒഴിച്ച് നിങ്ങൾ ചെയ്തെടുത്താൽ മതി. ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഈ രീതിയിലായിരിക്കണം. ഇനി ഇത് നമുക്ക് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഒരു ബ്രെഡിൻ്റെ സ്ലൈസ് എടുത്ത് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിരുന്ന ഗ്രീൻ ചട്നി അത് നമുക്ക് ബ്രെഡിൻ്റെ ഒരു സ്ലൈസിലേക്ക് തേച്ച് കൊടുക്കാം. ഇപ്പോൾ ഞാനിത് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ആദ്യം ഉണ്ടാക്കി വെച്ചിരുന്ന ആ പൊട്ടറ്റോയുടെ മിക്സ് അത് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. നമുക്ക് എത്രത്തോളം പൊട്ടറ്റോ ആവശ്യമുണ്ടോ, അതായത് നമുക്ക് എത്രത്തോളമാണോ നമ്മുടെ താല്പര്യം അതനുസരിച്ച് നമുക്ക് വെച്ച് കൊടുക്കാം. വളരെ തിന്നായിട്ട് താല്പര്യമുള്ളൂ എന്നുണ്ടെങ്കിൽ ചെറിയൊരു ലെയറായിട്ട് വെച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ പൊട്ടറ്റോയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റൊരു സ്ലൈസ് എടുത്ത് അതിലേക്ക് ടൊമാറ്റോ കെച്ചപ്പ് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ആ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ ചെറിയൊരു മധുരവും ഗ്രീൻ ചട്നിയുടെ ചെറിയൊരു പുളിയും എരിവും എല്ലാം കൂടി വരുമ്പോൾ അതിന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ കെച്ചപ്പ് പുരട്ടണമെന്നില്ല. ഇനി നമ്മൾ പൊട്ടറ്റോ വെച്ചിരുന്ന ആ സ്ലൈസിന് മുകളിലേക്ക് ഈ ടൊമാറ്റോ കെച്ചപ്പ് പുരട്ടിയത് വെച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഒന്നുകിൽ ഹാഫായിട്ട് മാത്രം കട്ട് ചെയ്തെടുക്കാം, അല്ല എന്നുണ്ടെങ്കിൽ 4 പീസായിട്ട് അങ്ങനെയും കട്ട് ചെയ്തെടുക്കാം. 4 പീസായി കട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി എളുപ്പം നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട്. ഈ രീതിയിലായിരിക്കും സാൻഡ്വിച്ച് ഇരിക്കുക. നമുക്ക് ഇത് വേണമെങ്കിൽ അല്പം ബട്ടർ ഇട്ട് പാനിൽ ടോസ്റ്റ് ചെയ്ത് അങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി മറ്റൊരു പാൻ വെച്ച് ഇത് വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായോ എന്നറിയാനായിട്ട് നമുക്ക് അല്പം മാവ് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്.
ഇനി നമുക്ക് ആദ്യം ഉണ്ടാക്കി വെച്ചിരുന്ന ആ ബാറ്ററിൽ മുക്കി ബ്രെഡ് ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഒരു വശം ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്കതൊന്ന് മറിച്ചിടാം. ഞാനിപ്പോൾ എല്ലാ ബ്രെഡും മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 2 വശവും ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്കത് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ എൻ്റെ ആദ്യത്തെ സെറ്റ് റെഡി ആയിട്ടുണ്ട്. ഞാനത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ബ്രെഡ് കൂടി ചെയ്തെടുക്കാം. ഇത് ഞാൻ ഹാഫായി കട്ട് ചെയ്തെടുത്തതാണ്. അത് നമുക്ക് കോരി മാറ്റാം. താങ്ക് യു. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.